വാടാ വാടാ. ഞാനാണോ നോക്കാക്കി? എടാ ഞാൻ നോക്കാക്കി. വാ വാ വാ, ഞാൻ നോക്കാക്കി. വാ, തകർക്കണം തകർക്കണം. എനിക്ക് സത്യം പറഞ്ഞ മൂവ്മെന്റ് ഒന്നും കളില്ല. ഞാൻ വെറുതെ വെറും മീൽ വെപ്പനാണ് ബ്രോ. ബ്രോ ബ്രോ വെറും മീൽ വെപ്പൻ സെറ്റാക്ക്. എടാ നിന്റെ അടുത്താണോ? നീ പാട്ടി കളിക്കടാ ഇങ്ങോട്ട് വന്നിട്ട്. ഈ എന്താണ് അങ്ങത്തല്ല? എടാ ബോംബെല്ലാം ഇട്ട് ചീറ്റിങ് അതൊക്കെ ഒന്നല്ല കേട്ടാ. പട്ടി എന്റെ മൊത്തം ഇതെടുത്ത്. എടാ മുത്തേ താഴെ വാ. മേലയില്ല മേലയില്ല, താഴെ വാ. മേലെ കയറുമ്പോ അടിച്ചു. ആ മേളിൽ കയറിക്കണ്ട. മേലെ കയറിടാ. ഞാന് ഇതാ എന്റെ നിനക്ക് കൊള്ളൂല, പേടിക്കണ്ട. നാണുണ്ടോ എനിക്ക് മേളിൽ കയറി? താഴെ ഇറങ്ങിയോടാ. മാസമുള്ള കോസാണ് ഇളവിന. അതിന്റെ മെയ്ത്ത് കയറിയൊക്കെ നമുക്ക് ഇവിടെ കയറി എന്നാടാ. എപ്പടി എപ്പടി എപ്പണ്ടി ചെപ്പണ്ടി കബൂർ സീനാക്കല്ലേ മേലെ കയറി ഇരുന്നിട്ട്. വെട്ടുവാൽ വാസു ഓടിച്ചാടി പിടിക്കടാ വേണ്ട. എടാ പട്ടി. ഓ നിന്റെ എനിക്ക് കൊല്ലൂല്ലേ, മറന്നുപോയി. അക്കി കളി മാറി. എന്താ നീ എന്നെ വെട്ടണേ? എടാ പക്ഷെ നിങ്ങൾ കൊല്ലൂലോ. ഇവൻ നോക്കണ മേലെ കയറിയിരുന്നേ. അവൻ്റെ അടുത്ത് പോയി. നിങ്ങൾ വെട്ടണ വളർന്നല്ലോ. അവന്റെ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ എനിക്ക്. സൗണ്ട് കേൾക്കണ്ട്. എടാ എനിക്ക് അവൻ്റെ കേൾക്കുന്നില്ല. എടാ റൈസ് എന്താണ് റൈസ് ഓടി കണ്ടു ഓടുക. അവനടിയില്ലേ? ആ മാർക്കോളി കയറിക്കണം. എടാ എടാ പറഞ്ഞ എടാ ഈ ഇവിടെ റേസ് നിക്കണില്ല. റേസ് കണ്ടപ്പോൾ വരും. ആടാ റേസ് ഒരു പിടുത്തം തരുന്നില്ല. അഭിയെ കണ്ടപോയി ഓർമ്മ. എവിടെ എന്താ അഭി മേലെ കയറിക്കണേ? എന്താടാ കളിക്കടതാ ഇറങ്ങിട്ട്. ഞങ്ങൾ ഇങ്ങോട്ടിട്ട് കളിക്കാം. അവനവിടെ കയറിയിരിക്കുന്ന എടാ പന്നി ഫുള്ള് ഡാമേജ് എടുത്ത്. എടാ റൈസ് എവിടെടാ? ഇവന്നെ കാണാനില്ലല്ലോ. റൈസ് വിളിച്ചിരിക്കണ്ട. അവൻ പേടിയാണ്. വന്ന് റൈസ് വന്ന് എന്റെ അടുത്ത് വന്ന് റൈസ് യാറിടാ യാറ്
എന്റെ സാഗണ എങ്ങനെ മുത്തേ മുത്തേ പൊന്നെ പനങ്ങല്ലേ എന്നോട് എടാ രണ്ടാൾ എൻ്റെ അടുത്ത്. ദിസ് ഈസ് വെരി ഇൻജസ്റ്റിസ്. ഐ എം ഗോയിങ് ടു റൺ ബേബി റൺ. ആ വരാം. ഈ ഇതിന്റെ ഉള്ളിട്ട് പെട്ടിയുടെ ഉള്ളിട്ട് മറ്റേ പെട്ടി. അയ്യോ ഈ എടാ ഇതെന്താടാ ഇവൻ പെട്ടെന്ന് കാണാണ്ട്? രണ്ടുപേർക്ക് ലിറ്റ്. അയ്യോ രണ്ടു നല്ല ലിറ്റാണ്. എടാ മുത്തേ എനിക്ക് IMS എൻ്റെ ഇതിൻ്റെ ഒന്ന് പെട്ടെന്ന് കാണണ്ട്. നോർമലോ എനിക്കെടുക്ക് നല്ല ഇപ്പൊ ഉണ്ട് MS. ഞാൻ നിന്റെ ഒപ്പം തന്നെ അല്ലടാ ഓടുന്ന. റേസ് കയറി വരുന്നുണ്ട്. റേസ് ഓൺ ഹൈ ഫോം മാൻ. എടാ കൂടെ നിൽക്കടാ പട്ടി. അബീനെ വെട്ടിത്തുണ്ടൻ പീസാക്കടാ. ആ അങ്ങനെ തന്നെ നൈസായി വെട്ട്. എടാ പട്ടിക്കൊന്ന്. ഗന്നില്ല ഗന്നാടെ അടുത്ത അബി പന്നി അബിയാ. എടാ അബി ഗണ്ണെടുത്ത ആൾക്കില്ല, ചുമ്മാ ഇതാക്കില്ല. എടാ അബി പറയുന്നത് വെറുതെ ഒരു ഗെയിം വേണ്ടി ഇത് നോക്കില്ല കേട്ടോ. അപ്പൊ മീൽ വെപ്പൻ എന്ന് പറഞ്ഞാൽ അതേ നോക്ക്. മീൽ വെപ്പൻ ആണെങ്കിൽ മീൽ വെപ്പൻ തന്നെ നോക്കി, വെറുതെ ഇതാക്കില്ല. നല്ലോണം കളിച്ചോണ്ടിരുന്നതാ ഇത് ഒരു PP പന്നി. നിന്റെ കൂടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇത് മീൽ വെപ്പൻ എന്ന് പറയുമ്പോ നിന്റെ ഗണ്ണെടുക്കാനായിട്ട് ജയിച്ച് പക്ഷെ കളിയിലോട് രസമില്ലല്ലോ. പിന്നെ ഇതാക്കാം. ഞാൻ ഏക്കം എടുത്തിട്ടിരിക്കും. ഞാൻ ഏക്കം എടുക്കട്ടപ്പ. La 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 la. Gumaste. Team match, let's go. Odikia Sagadeva.
വെട്ടുവാസു ഷാജി പാപ്പ ഷാജി പാപ്പ ഷാജി പാപ്പൻ ബോംബെടുത്തിട്ടു നടക്കുള്ള ഷാജി പാപ്പ അല്ലോ ഷാജി പാപ്പ വെട്ടി ഷാജി പാപ്പ വെട്ടല്ലേ ഷാജി പാപ്പ അമ്മ ഷാജി പാപ്പ ഷാജി പാപ്പൻ്റെ കൂടെയാണ് കളി എല്ലാം എന്തിട്ടാ ബോംബേരി ഇന്നത്തേണ്ടി ബോംബെടുത്ത് ഓടാൻ മട്ടി എന്തട നേരി ഷാജി പാപ്പ ഷാജി പാപ്പ ഷാജി പാപ്പ ബോംബായി വന്നു കുഞ്ചു കുഞ്ചു ഞാൻ ബാക്കിലാടാ ഓടിക്കോ മകനെ വെട്ടി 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 വെട്ടിയിട്ടു അയ്യോ മാറിപ്പോയി മീൽ വെപ്പൻ ബാക്കെന്ന് വരുന്നടാ അപ്പച്ചോ വെട്ടി നശിപ്പിച്ചു ഒരു വെട്ട് മതിടാ ഷാജി പാപ്പണ്ട നീയല്ല രണ്ടാം ജനിക്കണം എൻ്റെ കൂടി കളിക്കാൻ എല്ലാം പിന്നെ ബോംബിട്ടിട്ട് പേടിപ്പിക്കാം ഞാൻ അങ്ങോട്ട് വരൂല നീ ബോംബിട്ടാൻ പറഞ്ഞിടാ ഈ എന്താണ് ഷാജി പാപ്പ അല്ലോ എടാ എടാ പട്ടി നീ മറ്റേ വെപ്പൻ എടുത്ത എന്ത് കോപ്പടാ നീ മറ്റേ ആക്സ് എടുത്ത എടാ കോപ്പേ നീ ആക്സ് എടുത്ത ഈ ഇതല്ല എല്ലാം പിന്നെ എടാ പൊട്ടാ ഇതാണോ മച്ചീട്ടെ നിന്റെ ഇതെന്താണ് ചീറ്റിങ് ഓ കോപ്പ് പോയിട്ട് മച്ചീട്ട് എടുത്തിട്ടാടാ കോപ്പ മച്ചീട്ട് വെച്ചിട്ട് മറ്റേ ആക്സ് എടുത്തിരിക്കുക അതല്ല ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ചൂടായിപ്പ് വെറും മീൽ വെപ്പൻ അറിഞ്ഞിട്ട് ഓടിക്കോ പാപ്പാ ഹെൽത്ത് കൂടട്ടെ പാപ്പാ നിനക്കൊന്നും എൻ്റെ റോമത്തിന് തൊടാൻ പറ്റൂലടാ ഓടിക്കോ വെട്ടട വാസു വെട്ട് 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 അതാ ബോംബായിട്ട് വരുന്ന പട്ടി ഇന്ത്യയുടെ ഇതാണ് നിന്റെ മച്ചീടെ അങ്ങനെ പറയണം കൊച്ചേ മാറിപ്പോയി ഓടി എവിടെ സഹദേവ സഹദേവ എല്ലാം ഞാനാട് നേരമൊന്നല്ല എന്നിട്ടാ വെട്ടി പണ്ടെത്തുണ്ടം പീസാക്കി കളിയടാ ഇനി പിന്നെയും വരും ബോംബ് എടുത്തിട്ട് അതാ ബോംബ് എറിഞ്ഞ് എല്ലാം ഓടിക്കോ ഓടാ ഓടടാ ഓടടാ ഓടട്ടെ ഓടിക്കോ ഓടിക്കോടാ വാടാ വാടാ പൂച്ചാണ്ടി റേൽ വണ്ടിയേ ഓട ഓടു പൂച്ചാണ്ടി റേൽ വണ്ടിയേ എവിടെ നിന്നല്ല കൊല്ലുന്ന ആർക്കറിയാം ഈ എന്താണ്
The blue team leads with 30 seconds left. Blue team victory.